ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേരുടെ സംശയമാണ് അവരുടെ കയ്യിലുള്ള AV റിസീവേഴ്സ് അല്ലെങ്കിൽ ഹോം തിയേറ്റേഴ്സ്, സ്പീക്കർ ബോക്സസ് ഇവയുടെ ബാക്കിൽ ഒരു പ്രത്യേക ടൈപ്പ് ജാക്ക് ആണ് ഉണ്ടായിരിക്കുക, സ്പീക്കർ ജാക്സ്. ഈ സ്പീക്കർ ജാക്കിൽ യൂഷ്വലി കണക്റ്റ് ചെയ്യുന്നത് ആ ജാക്ക് ലൂസാക്കിക്കൊണ്ട് വയർ ഡയറക്റ്റ് കണക്റ്റ് ചെയ്ത് ആ ജാക്ക് ടൈറ്റ് ചെയ്യുന്ന രീതിയാണ് സാധാരണ ഒട്ടുമിക്ക ആൾക്കാരും ഫോളോ ചെയ്യുന്നത്. എന്നാൽ അതിന് ഉള്ളിൽ അല്ലെങ്കിൽ ആ ജാക്കിൽ എന്തെങ്കിലും കണക്റ്റ് ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ടൈപ്പിലുള്ള പിൻ കണക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് പലർക്കും ഉണ്ടാകാറുണ്ട്. അങ്ങനെ സംശയമുള്ള ആളുകൾക്കായിട്ടാണ് ഈ വീഡിയോ. അത്തരത്തിലുള്ള ജാക്കുകളിൽ കണക്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക ടൈപ്പ് പിന്നുണ്ട്. ആ പിന്നിൻ്റെ പേരാണ് ബനാന പ്ലഗ്സ്. ബനാന പ്ലഗ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പിന്നിൻ്റെ ഡീറ്റെയിൽസും അത് വാങ്ങുന്നതിനുള്ള ഓൺലൈൻ വെബ്സൈറ്റ്സ് ലിങ്ക്സും, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകളിൽ നിന്നുള്ള ലിങ്ക്സും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, ഇത്തരത്തിലുള്ള ജാക്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്, സ്പീക്കേഴ്സിലും ഹോം തിയേറ്ററിലും ഉണ്ടായിരിക്കുന്നത്. ഇതിലേക്ക് കണക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ബനാന പ്ലഗ്സ് ഈ ഒരു മോഡലിലായിരിക്കും. ഞാനിത് തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് താരതമ്യേന വില കുറഞ്ഞ നോർമൽ പ്ലഗ്സ് ആണ്. അപ്പം നിങ്ങൾ വാങ്ങുമ്പോൾ ക്വാളിറ്റിയിലുള്ള പിന്ന് നോക്കി വാങ്ങുക. അതല്ലെങ്കിൽ പിന്നല്ലാതെ തന്നെ ഡയറക്റ്റ് കേബിളും നിങ്ങൾക്ക് 2 എൻഡിലും ബനാന പ്ലഗ്സ് ഉള്ള കേബിൾസും അവൈലബിൾ ആണ്. അത് വാങ്ങുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതല്ല നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നോക്കുന്നതെങ്കിൽ ഇതിനധികം വിലയില്ല, ഇത്തരത്തിലുള്ള പിന്ന് വാങ്ങിയിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്താലും മതി. ഇനി ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്ലഗ് ചെയ്യേണ്ടത് എന്നെല്ലാം നിങ്ങൾക്കായി കാണിക്കാം. സിംഗിൾ വയർ സിംഗിൾ പിന്നിൽ ഘടിപ്പിക്കണം, ഫിറ്റ് ചെയ്യണം. അത് ഇവിടെ ഇങ്ങനെ സ്ക്രൂ ലൂസാക്കിക്കൊണ്ട് അതിലേക്ക് കണക്ട് ചെയ്ത് പിടിപ്പിക്കാം. അതുപോലെ തന്നെ മറ്റേ പിന്ന് മറ്റേ വയറിൻ്റെ എൻഡിലും പിടിപ്പിക്കുക. ഇതുപോലെ വയറിൻ്റെ 2 എൻഡിലും പിന്ന് ഘടിപ്പിച്ചതിന് ശേഷം ഇവിടെ പ്ലഗ് ചെയ്യുക. റെഡിലും ബ്ലാക്കിലും പ്ലഗ് ചെയ്ത്, അതുപോലെ തന്നെ സ്പീക്കേഴ്സിൻ്റെയും റെഡ് ബ്ലാക്ക് പോസിറ്റീവും നെഗറ്റീവും പൊളാരിറ്റീസ് കറക്റ്റായി വരുന്ന രീതിയിൽ പ്ലഗ് ചെയ്യുക. ഈ ബനാന പ്ലഗ് സ്പീക്കർ ജാക്കിലേക്ക് പുഷ് ചെയ്ത് ഫിറ്റ് ചെയ്യാം. ഇനി ഡിസ്കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരിച്ച് പുൾ ചെയ്യുക. തിരിച്ച് വലിച്ച് ഊരിക്കഴിഞ്ഞാൽ അത് ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഗൈസ്.